അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ക്ലാസ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ടീച്ചർ അന്ന് പറഞ്ഞതെന്ന് ഓർത്തു നോക്കുക. എന്തൊക്കെയായിരുന്നു? സംസ്കാരം എന്താണെന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ രണ്ട് സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? ഒന്ന് പറഞ്ഞേ. ഓക്കെ, ഏതൊക്കെയാണ് പറഞ്ഞു? മെസപ്പട്ടോമിയൻ സംസ്കാരവും ഈജിപ്ഷ്യൻ സംസ്കാരവും. അങ്ങനെ മെസപ്പട്ടോമിയെക്കുറിച്ച് ടീച്ചറൊരു വിവരം തന്നു, സംസ്കാരത്തെക്കുറിച്ചും തന്നു. മെസപ്പട്ടോമിയ പറഞ്ഞാൽ എന്താണ്, എവിടെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈജിപ്ഷ്യൻ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു, അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് വിവരിച്ചു, അതിൻ്റെ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. അതല്ലേ നമ്മൾ കഴിഞ്ഞ ക്ലാസ് നിർത്തിയത്? ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ബാക്കിയായിട്ട് ഇന്ന് തുടങ്ങാം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാൻ എടുക്കാൻ പോകുന്നത്തെ ഭാഗം മൂന്നാമത്തെ സംസ്കാരമായ ഏതാണ്? ചൈനീസ് സംസ്കാരം. എന്താണ് ചൈനീസ് സംസ്കാരം? ഈ ചൈനീസ് സംസ്കാരം കൂടാതെ ഒരു സംസ്കാരം കൂടി ഞാൻ ഇന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഹാരപ്പൻ സംസ്കാരം. അപ്പോൾ ആദ്യമായി നമ്മൾ ചൈനീസ് സംസ്കാരത്തിലേക്ക് പോകാം. എന്താണ് ചൈനീസ് സംസ്കാരം? പോവല്ലേ? ഓക്കെ, ചൈന എന്നതിനെ കുറിച്ച്, ചൈന എന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ സുപരിചിതമായിരിക്കും. നമ്മുടെ ഇപ്പോൾ നാം നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു മഹാമാരിയാണ് COVID-19 അല്ലേ? കൊറോണ വൈറസ് എന്ന ഒരു വൈറസിൻ്റെ മഹാവ്യാപനവുമായി ബന്ധപ്പെട്ട ഒരു രോഗത്തിലൂടെ നമ്മളെല്ലാവരും കടന്നു പോവുകയാണ്. അപ്പോൾ അത് എവിടെ നിന്നാണ് വന്നത്? ചൈനയിലെ വുഹാനിൽ നിന്നാണ് വന്നത്. അങ്ങനെ ചൈനയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയമുണ്ടാവും. ഇത് മാത്രമല്ല, അതിന് മുൻപേയും ചൈനയെക്കുറിച്ച് പരിചയമുണ്ട്. നമ്മൾ എന്തൊരു കളിപ്പാട്ടം വാങ്ങുകയാണെങ്കിലും വളരെ ഭംഗിയുള്ളതും ആകർഷണം തോന്നുന്നതും വളരെ വില കുറഞ്ഞതുമായ ഒരു കളിപ്പാട്ടമുണ്ടെങ്കിൽ അത് അവരുടേതായിരിക്കും സംഭാവന. അതെ, ചൈനയുടേതായിരിക്കും. അപ്പോൾ ചൈന എന്ന് പറയുന്നത് വളരെയധികം ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള എല്ലാ സാധനങ്ങളും ഇറക്കുന്നു ചെയ്യുന്ന, ഉൽപ്പാദനത്തിൽ മുൻപ് നിൽക്കുന്ന രാജ്യമാണ് ചൈന. അപ്പോൾ നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് പിന്നെ പഠിക്കുക. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തേക്ക് പോകാം. ഇനി എന്താണ് ചൈനീസ് സംസ്കാരം? എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷതകൾ നോക്കാം. ചൈനയിലെ പ്രധാനപ്പെട്ട നദി എന്ന് പറയുന്നത് ഹൊയാഹോ നദിയാണ്. മഞ്ഞ നദി എന്ന പേരിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഏത് നദിയാണ്? യെസ്, ഹൊയാഹോ നദി. ഈ ഹൊയാഹോ നദിയെ മഞ്ഞ നദി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല ഇതിനെ മറ്റൊരു പേരിലും അറിയപ്പെടുന്നു, ചൈനയുടെ ദുഃഖം. എന്താണ് ചൈനയുടെ ദുഃഖം എന്ന് ഹൊയാഹോ നദിയെ അറിയപ്പെടുന്നത്? അതായത് ചൈനയിലെ ഹൊയാഹോ നദി കരകവിഞ്ഞൊഴുകി ഒരുപാട് ആളുകൾക്ക് വെള്ളപ്പൊക്കത്തിലൂടെ ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് ഇതിനെ മഞ്ഞ ചൈന നദി അല്ലെങ്കിൽ ചൈനയുടെ ദുഃഖം അല്ലെങ്കിൽ മഞ്ഞ നദി എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഈ ചൈനയിലുള്ള നദിയായ ഹൊയാഹോ നദിയുടെ തീരത്ത് ഉരുത്തിരിഞ്ഞ അല്ലെങ്കിൽ രൂപീകരിക്കപ്പെട്ട ഒരു സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, ചൈനയിലെ നദിയായ ഹൊയാഹോ നദിയുടെ തീരങ്ങളിൽ രൂപപ്പെട്ട സംസ്കാരമാണ് ഏത്? ചൈനീസ് സംസ്കാരം. അപ്പോൾ ഈ ചൈനീസ് സംസ്കാരം ലോക സംസ്കാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സംസ്കാരമാണ്. അവിടെ ചൈനയിലെ ലിപി എന്ന് പറയുന്നത് വെങ്കലയുഗ സംസ്കാരത്തിലെ ലിപിയെ പുതിയ രീതിയിലാക്കി മാറ്റിമറിച്ചു കൊണ്ടുള്ള ഒരു ലിപിയാണ്. മാത്രമല്ല ചൈനയിലെ ആളുകൾ ഉപയോഗിക്കുന്ന ഈ ലിപി ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും സുപരിചിതമാണ്. ഈ വെങ്കലയുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ചൈനീസ് സംസ്കാരം നമുക്ക് മനസ്സിലാകുന്നത് അവിടെ വെങ്കലം കൊണ്ടുണ്ടാക്കുന്ന, വെങ്കലം കൊണ്ട് ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൽ അഗ്രഗണ്യന്മാരായിരുന്നു ചൈനക്കാർ. വെങ്കലം കൊണ്ട് ശില്പങ്ങൾ പണിയുന്നതിൽ വളരെ അതീവ ബുദ്ധിശാലി, അതീവ ശക്തി, അതീവമായിട്ട് കഴിയുന്ന കഴിവുള്ള ആളുകളായിരുന്നു ചൈനക്കാർ എന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു വെങ്കലയുഗ സംസ്കാരവുമായി അഭേദ്യമായ അല്ലെങ്കിൽ വളരെയധികം ഒരു ബന്ധമുള്ള ആളുകളാണ് ഈ ചൈനീസ് സംസ്കാരത്തിലെ ആളുകളെന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഹരപ്പൻ സംസ്കാരം. ഇന്ത്യയുടെ സംസ്കാരം എന്നറിയപ്പെടുന്ന ഹരപ്പൻ സംസ്കാരമാണ് അടുത്തായിട്ട്. സിന്ധു നദിയുടെ തീരങ്ങളിൽ ഉരുത്തിരിഞ്ഞ സംസ്കാരമാണ് ഹരപ്പൻ സംസ്കാരം. സിന്ധു നദി ഇന്ത്യയിലൂടെ, ഇന്ത്യയിലെ ഉപദ്വീപ നദികളിൽ ഒന്നാണ് സിന്ധു നദി. അത് ഹിമാലയ പർവ്വതങ്ങളിൽ നിന്നും ഒഴുകുന്ന മാനസരോവർ എന്ന സ്ഥലത്ത് നിന്ന് ഒഴുകി ഉത്ഭവിച്ച് നേരെ അത് പടിഞ്ഞാറോട്ട് പോയി പാകിസ്ഥാനിലാണ് എത്തുന്നത്.
എന്താ പറഞ്ഞ ഹിമാലയ പർവ്വതത്തിൻ്റെ മാനസരവർ നിന്നും ഒഴുകുന്ന ഇന്ത്യൻ ഉപദ്വീപീയ നദികളാണ് സിന്ധുവും ഗംഗയും ബ്രഹ്മപുത്രയും. അതിൽ സിന്ധു മാത്രം അവിടെ നിന്നും ഒഴുകി നേരെ പടിഞ്ഞാറോട്ട് പോയി പാകിസ്ഥാനിൽ പതിക്കുന്നു. ഗംഗയും ബ്രഹ്മപുത്രയും നേരെ ഇന്ത്യയിലേക്ക് തന്നെ ഇന്ത്യയുടെ തെക്ക് ഭാഗത്തേക്ക് വന്ന് അവിടെ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. അപ്പോൾ അത് നമുക്ക് ഒരു ക്ലാസ്സിൽ പഠിക്കാം. അങ്ങനെയുള്ള ഈ സിന്ധു നദിയുടെ തീരപ്രദേശങ്ങളിൽ ഉരുത്തിരിഞ്ഞ സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം. ഇതും ലോകചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംസ്കാരത്തിൽപ്പെടുന്നു. ഈ ഹാരപ്പൻ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് മോഹൻജദാരോ, ലോത്തൽ, കാലിബംഗൻ. അപ്പോൾ അതിനു മുമ്പ് ടീച്ചർക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. ഹാരപ്പൻ സംസ്കാരത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതീവ നഗരാസൂത്രണത്തിൻ്റെ ഒരു പ്രൗഢിയുള്ള ഒരു സംസ്കാരമായിരുന്നു ഹാരപ്പൻ സംസ്കാരം. നഗരാസൂത്രണത്തിൻ്റെ പ്രൗഢിയുള്ളൊരു സംസ്കാരമായിരുന്നു. മാത്രമല്ല അവിടങ്ങളിൽ കൃഷി അത് വളരെയധികം വ്യാപിച്ചതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത ചുട്ട ഇഷികൾ കൊണ്ടുള്ള ബിൽഡിങ്ങുകൾ, പടുകൂറ്റൻ കെട്ടിടങ്ങൾ അവിടെ കാണപ്പെടുന്നുണ്ട്. ചുട്ട ഇഷിക കൊണ്ടുള്ള പടുകൂറ്റൻ കെട്ടിടങ്ങൾ അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ മറ്റു പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, ഇവിടുത്തെ ധാന്യപ്പുരകൾ, അഴുക്കുചാലുകൾ, തെരുവുകൾ, കച്ചവട കേന്ദ്രങ്ങൾ മുതലായ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതോടുകൂടി തന്നെ നമുക്ക് കാണാൻ പറ്റിയ ചില ചരിത്ര രേഖകളാണ് ചുട്ട ഇഷികൾ കൊണ്ടുണ്ടാക്കിയ ബഹുനില കെട്ടിടങ്ങൾ. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഹാരപ്പൻ സംസ്കാര കാലഘട്ടത്തിലെ ജനങ്ങൾ വളരെയധികം പ്രാധാന്യം നഗരങ്ങൾ കൊടുത്തിരുന്നു. അങ്ങനെയുള്ള നഗരങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് മോഹൻജദാരോ, ലോത്തൽ, കാലിബംഗൻ. ഏതൊക്കെയാണ്? മോഹൻജദാരോ, ലോത്തൽ, കാലിബംഗൻ. അതിൽ മോഹൻജദാരോയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ പാകിസ്ഥാനാണ് മോഹൻജദാരോ. ഈ മോഹൻജദാരോ എന്ന വാക്കിൻ്റെ അർത്ഥം മരിച്ചവരുടെ കുന്ന് എന്നാണ്. എന്താണ് മോഹൻജദാരോ എന്ന വാക്കിൻ്റെ അർത്ഥം? മരിച്ചവരുടെ കുന്ന് എന്നാണ്. അപ്പോൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട നഗരങ്ങൾ അവിടെ കാണപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ചരിത്രത്തിൻ്റെ ശേഷിപ്പുകളായിട്ട് പല കാര്യങ്ങളും നമുക്കറിയാം. എന്നാൽ ഈ ഹരപ്പൻ സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകളായിട്ട് അറിയപ്പെടുന്ന എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ ശേഷിപ്പുകളായിട്ട് അറിയപ്പെടുന്ന മഹാസ്നാനഘട്ടം, ദ ഗ്രേറ്റ് ബാത്ത് എന്ന് പറയും ഇംഗ്ലീഷിൽ. എന്താണ് മഹാസ്നാനഘട്ടം? എന്താ സ്നാനം എന്ന് പറഞ്ഞാൽ? ഓക്കെ, കുളിയിലേ. അപ്പം മഹാസ്നാനഘട്ടം എന്ന് പറഞ്ഞാൽ കുളം, വലിയ കുളം. അപ്പോൾ നമുക്കറിയാം കുളം എന്താ. ഇപ്പം നിങ്ങൾക്കൊക്കെ തന്നെ കുളത്തെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാവില്ല, നിങ്ങൾ പുതിയ തലമുറ ആയതുകൊണ്ട്. കുറച്ച് മുന്നൊക്കെ തന്നെ നമ്മളൊക്കെ തന്നെ പുറത്ത് പോയിട്ടാണ് കുളിക്കാറുണ്ടായിരുന്നത്. പുഴയിലും അതുപോലെ കുളത്തിലൊക്കെ പോയി കുളിച്ചിരുന്നൊരു കാലഘട്ടം പഴയ കാലത്തുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവരുടെ വീട്ടിലും അകത്ത് തന്നെ കുളമുള്ള ഒരു സംവിധാനത്തിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ പുറത്തെ കുളത്തിന് ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു മഹാസ്നാനഘട്ടം എന്ന് പറയുന്നത് വലിയ ഒരു കുളം മോഹൻജദാരോയിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ഹരപ്പൻ സംസ്കാരത്തിൽ കാണപ്പെട്ടിരുന്നു. ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലോ, ഒരുപാട് ആളുകൾക്ക് കുളിക്കാനുള്ള സൗകര്യത്തിലൂടെ സൗകര്യത്തിനായിട്ട് നിർമ്മിച്ച, വളരെ സൗകര്യപ്രദമായി നിർമ്മിച്ച ഒരു കുളമായിരുന്നു. ഇഷ്ടികൾ കൊണ്ട്, അതായത് പടവുകളൊക്കെ തന്നെ ഇറങ്ങാനും അതുപോലെ കുളത്തിന് ചുറ്റും വളരെ ഭംഗിയുള്ള പടവുകളുണ്ടായിരുന്നു. അതിനടുത്ത് തന്നെ അവർക്ക് കുളിക്കാനായിട്ടൊരു കുളിപ്പുരയുണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ ഹരപ്പൻ സംസ്കാരത്തിൽ കാണാൻ പറ്റിയിരുന്നു. കൂടാതെ ധാന്യപ്പുര ഉണ്ടായിരുന്നു. എന്താ ധാന്യപ്പുര? കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന നെല്ല് സൂക്ഷിച്ച് വെക്കുന്ന പുരയാണ് ധാന്യപ്പുര. പണ്ട് കാലത്തുള്ള, പഴയ കാലത്തുള്ള വലിയ വലിയ വീടുകളൊക്കെ തന്നെ കാണാൻ പറ്റും. കളപ്പുരയും ധാന്യപ്പുരയും കേട്ടിട്ടുണ്ടോ? കളപ്പുര, ധാന്യപ്പുര. അപ്പോൾ നിങ്ങൾ വീട്ടിലും വല്യന്മാരെ കണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിച്ചാൽ എന്താണ് കളപ്പുര, എന്താണ് ധാന്യപ്പുര. ഈ കളപ്പുര എന്ന് പറയുന്ന നെല്ല് കൊണ്ടുവന്നിരുന്ന സ്ഥലവും അവിടെ നിന്ന് നെല്ലിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ശരിയാക്കി സൂക്ഷിക്കുന്ന സ്ഥലമാണ് ധാന്യപ്പുര. അത് നമ്മുടെ ഈ ഒരു ഹരപ്പൻ സംസ്കാരത്തിൽ കണ്ടു എന്നാണ് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് ഈ ഗ്രേറ്റ് ബാത്ത്, അല്ലെങ്കിൽ ഈ മഹാസ്നാനഘട്ടം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു അധ്യായത്തിലെ ലാസ്റ്റ് ഭാഗമായി പറയുന്നത്. എന്തൊക്കെ ഇപ്പോൾ ടീച്ചർ പറഞ്ഞു? ഒന്നാമത് പറഞ്ഞു ചൈനീസ് സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. ചൈനീസ് സംസ്കാരം ഒയാഹോ നദിയുടെ തീരത്താണ് ഉണ്ടായത്. ചൈനയുടെ ലിപി എന്ന് പറഞ്ഞാൽ പണ്ട് വെങ്കലയുഗ കാലത്ത് ഉപയോഗിച്ച ലിപിയെ ഒന്നുകൂടെ മോഡിഫൈ ചെയ്ത് ഒന്നുകൂടെ നന്നാക്കി ഉണ്ടാക്കി ആധുനിക രീതിയിലാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ ചൈനയുടെ പ്രത്യേകത അവിടുത്തെ ആളുകൾ വെങ്കല ശില്പങ്ങളിൽ നിർമ്മിക്കുന്ന അഗ്രഗണ്യരായിരുന്നു. ഇനി നമുക്ക് ഇന്ത്യൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഹരപ്പൻ സംസ്കാരത്തിലേക്ക് പോകാം. ഹരപ്പൻ സംസ്കാരം സിന്ധു നദീതടങ്ങളിലാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രത്യേകത അവിടുത്തെ പ്രധാനപ്പെട്ട നഗരാസൂത്രം തന്നെയായിരുന്നു. മാത്രമല്ല അഴുക്കുചാൽ നിർമ്മാണം, അതേപോലെ കച്ചവട കേന്ദ്രങ്ങൾ, റോഡുകൾ, കൂടാതെ മറ്റു പ്രധാനപ്പെട്ട ചുട്ട ഇഷ്ടികൾ കൊണ്ടുണ്ടാക്കിയ വലിയ വലിയ കെട്ടിടങ്ങൾ എല്ലാം അവിടുത്തെ പ്രത്യേകതയാണ്. ഇതൊക്കെ തന്നെ സിന്ധു സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് വളരെയധികം ഒരു അറിവ് തരുന്ന കാര്യങ്ങളാണ്. കൂടാതെ അവിടുത്തെ പ്രത്യേകത പ്രധാനപ്പെട്ട നഗരങ്ങൾ വളരെയധികം ചിട്ടയോടുകൂടി ചിട്ടപ്പെടുത്തിയിരുന്നു. ഈ നഗരങ്ങൾ പ്രധാനമായും മൂന്ന് നഗരങ്ങളാണ് അറിയപ്പെടുന്നത്: മോഹൻജദാരോ, കാലിബംഗൻ, ലോത്തൽ. അതിൽ മോഹൻജദാരോ എന്ന് പറയുന്ന നഗരത്തെ വേറിട്ട് കാണിക്കുന്നത്, മോഹൻജദാരോ എന്ന നഗരത്തിൻ്റെ അർത്ഥം, മോഹൻജദാരോ എന്ന വാക്കിൻ്റെ അർത്ഥം മരിച്ചവർ കുന്നെന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പിന്നീട് വലിയ ക്ലാസ്സിൽ പഠിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മതി. പിന്നെ ഈ ഒരു ചരിത്ര ശേഷിപ്പായിട്ട് അറിയപ്പെടുന്നത് അവിടുത്തെ മഹാസ്നാനഘട്ടമാണ്. അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ടീച്ചർ അടുത്ത ക്ലാസ്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് തരാം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എല്ലാവർക്കും മനസ്സിലായില്ലേ? അഥവാ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുക, ടീച്ചർ എന്താണത്, ടീച്ചർ അത് പറഞ്ഞിരുന്നതാണ്. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്തില്ല, അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ ചാപ്റ്ററുമായിട്ട് കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.